ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ഒറ്റപ്പെട്ടുപോയ പെൺകുട്ടിക്ക് രക്ഷകനായി വന്ന ഗുരുവായൂരപ്പൻ്റെ കഥയറിയാമോ? ഒരിക്കൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഭജനമിരിക്കാൻ വന്ന വിധവയായ പ്രായം അധികമില്ലാത്ത ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. തികഞ്ഞ കൃഷ്ണഭക്തയായിരുന്നു അവൾ. അതീവ സുന്ദരിയും നിഷ്കളങ്കവുമായ പെൺകുട്ടി. നിർമാല്യം മുതൽ രാത്രി പൂജ വരെ ഭഗവാന്റെ നാമസ്മരണയിൽ മുഴുകി ഭക്തിയോടെ അവിടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ക്ഷേത്രത്തിൽ കൃഷ്ണനാട്ടം. ആ പെൺകുട്ടി കൃഷ്ണനാട്ടം കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു ചെറുപ്പക്കാരൻ ആ പെൺകുട്ടിയെ കണ്ണടയ്ക്കാതെ അവളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. യുവാവ് നോക്കുന്നത് അവൾ കണ്ടു. അവൾ നിഷ്കളങ്കമായി ആ യുവാവിനോട് ചിരിച്ചു കാണിച്ചു. ആ ചിരി കണ്ടപ്പോൾ ആ യുവാവ് തെറ്റിദ്ധരിച്ചു. തന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് പെൺകുട്ടി ചിരിച്ചു കാണിച്ചതെന്ന് വിചാരിച്ചു. പുലർച്ചെ വരെ കൃഷ്ണനാട്ടം ഉണ്ടായിരുന്നു. ക്ഷേത്രനട തുറന്ന് ഭഗവാനെ കാണുവാൻ വേണ്ടി ക്ഷേത്രക്കുളത്തിൽ കുളിക്കാൻ പോയ പെൺകുട്ടി ആ സമയം ക്ഷേത്രക്കുളത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചെറുപ്പക്കാരൻ അങ്ങോട്ട് വരികയും ആ പെൺകുട്ടിയുടെ കൈ കടന്നു പിടിക്കുകയും ചെയ്തു. അവൾ ഭയന്നു വിളിച്ചു, "എൻ്റെ പൊന്നു ഗുരുവായൂരപ്പാ, എന്നെ രക്ഷിക്കണേ" എന്ന്. പെട്ടെന്ന് നിലത്താരോ വലിയ വടി നിലത്തടിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നു. ഇതു കണ്ട ആ ചെറുപ്പക്കാരൻ ഭയന്ന് വിറച്ച് ഓടി രക്ഷപ്പെട്ടു. അവിടേക്ക് വന്ന ആ ഇരുണ്ട രൂപം പെൺകുട്ടിയോട് പറഞ്ഞു, "ആരുമില്ലാത്ത നേരത്താണോ ഈ ക്ഷേത്രക്കുളത്തിൽ വന്നത്? എല്ലാ സമയത്തും ഇതുപോലെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ? ഞാൻ ഈ കുളത്തിൻ്റെ കാവൽക്കാരനായതുകൊണ്ടും ഞാൻ ഇന്നിവിടെ ഉള്ളതുകൊണ്ടുമല്ലേ നിങ്ങളെ രക്ഷിക്കാൻ എനിക്കായത്. എപ്പോഴും ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണമെന്നുണ്ടോ?" അവളെ ശകാരിച്ച ശേഷം അയാൾ നടന്നുപോയി. ആരാണ് വന്നതെന്ന് അവൾക്കറിയില്ല. അവൾ കുളിച്ച് ശുദ്ധിയായി ക്ഷേത്രത്തിലേക്ക് പോയി. വെളുപ്പിനുണ്ടായ അനുഭവം അവളുടെ മനസ്സിന്നു പോകുന്നില്ല. അവൾ നേരെ പോയത് അവിടെ ദേവസ്വം ഓഫീസിലേക്കാണ്. അവിടെ ചെന്ന് രാവിലെ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, "ഇവിടെ കുളക്കടവിലെ കാവൽക്കാരനായിട്ട് ഞങ്ങൾ ആരെയും നിയമിച്ചിട്ടില്ല. ഞങ്ങൾക്കാരെയും അങ്ങനെ അറിയുകയുമില്ല. ഇവിടെ അങ്ങനെ ഒരു ജോലിക്കാരനുമില്ല." അപ്പോൾ അവൾക്ക് മനസ്സിലായി, വന്നത് വേറെ ആരുമല്ല, തൻ്റെ ഗുരുവായൂരപ്പനാണെന്ന്. ഭക്തൻ്റെ മനസ്സൊന്ന് വേദനിച്ചാൽ ആ പൊന്നു ഗുരുവായൂരപ്പന് സഹിക്കില്ല.